അത്തമ്മേ ചിച്ച മിന്നോ മിന്നോ. നമസ്കാരം, പാഷൻ ഫ്രൂട്ട് മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. യാദൃച്ഛികമായി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ കണ്ട ഒരു തത്തമ്മയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു തത്തയ്ക്ക് എന്താണിത്ര പ്രത്യേകത എന്നല്ലേ അത് നമുക്ക് കണ്ടറിയാം. ഈ വീട്ടിലെ ഒരംഗത്തെ പോലെ കഴിഞ്ഞ 15 വർഷമായി അവൾ ഇവിടെയുണ്ട്. എത്ര വയസ്സായിട്ടുണ്ടാവും? 16 വയസ്സായിട്ടുണ്ട്. 16 വയസ്സായി. മിന്നു അല്ലേ പേര്? കഴിച്ചത് എങ്ങനെ ഇടുക? കഴിച്ച കുഞ്ഞിന് കൊടുക്കുന്ന ഒരു ഇതാണത്. കക്കി കൊണ്ടുവന്ന് എനിക്ക് തരുന്ന ഇഷ്ടം കൊണ്ട്. ഇഷ്ടം കൊണ്ട് കുഞ്ഞിന് കൊടുക്കുന്ന പോലെ നമുക്ക് കൊണ്ട് തരുമല്ലേ? ഇഷ്ടപ്പെട്ടാല് കക്കിട്ടല്ലേ ഭക്ഷണം കഴിച്ച ഭക്ഷണം. ഇത് ഏത് ഐറ്റം ആണെന്ന് പറഞ്ഞാൽ? ഗോവ, അലക്സാൻഡ്രിയ. ഗോവൻ അല്ലേ? ആ ബ്രീഡിന് പറയുന്നത് അലക്സാൻഡ്രിയ. അങ്ങനെ എവിടുന്ന് വാങ്ങിയതിന്? ഇത് മലപ്പുറമുള്ളപ്പോ പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയല്ലേ? ഇത് സംസാരിക്കാനും ഡാൻസ് കളിക്കാനും നിങ്ങൾ തന്നെ പരിശീലിപ്പിച്ച? അത് നമ്മൾ ചെയ്യുന്നത് കണ്ടത് പഠിച്ചു. സ്വയം കടയിൽ നിന്ന് മേടിച്ചപ്പോ അവര് പറഞ്ഞു ഇത് സംസാരിക്കൊന്നുമില്ല. ഞാൻ കൊണ്ട് കഴിച്ച ഭക്ഷണം മുഴുവൻ കൊടുക്കുന്നല്ലേ? അത് അത്തമ്മേ അത്തമ്മേ ചിച്ച മിന്നോ മിന്നോ മിന്നോ. അത്തമ്മേ ചിരിക്കുവാണോ? ചിരിക്കുവാണോ? കുട്ടി കുട്ടി കിടുങ്ങല്ലേ? ബാ അടി വേണോ? അടി അടി. എന്താ കാണിക്കണേ?